പടക്കശാലയിലുണ്ടായ സ്ഫോടനത്തിൽ മരിച്ച വിഷ്ണു തിരുവനന്തപുരം സ്വദേശിയാണ്. ഹാത്തിഫ് ഇപ്പോൾ വിഷ്ണുവിന്റെ വീടിന് മുന്നിൽ നിന്ന് ചേരുകയാണ്. ഹാത്തിഫ്, ഈ വിഷ്ണു ഈ പടക്കശാലയിലെ ജീവനക്കാരനായിരുന്നോ? എന്താണ് അവിടെ നിന്നുള്ള വിവരങ്ങൾ? അമ്പിളി, വിഷ്ണു പടക്കം എടുത്ത കരാറുകാരരുടെ വാഹനം ഓടിച്ച ഡ്രൈവറായിരുന്നു വിഷ്ണു. നേരത്തെയും 27 വയസ്സുകാരനായ വിഷ്ണു നേരത്തെയും വാഹനത്തിൽ ഡ്രൈവറായി പോയിരുന്നു എന്നാണ് നാട്ടുകാർ തന്നെ നമ്മോട് പറയുന്നത്. നമുക്ക് നാട്ടുകാരോട് തന്നെ ഈ കാര്യങ്ങൾ ചോദിച്ചാലും, ചേട്ടാ, ഈ വിഷ്ണു നേരത്തെ ഡ്രൈവറായിരുന്നു, എന്താണ്? ഡ്രൈവർ സ്വന്തമായിട്ട് വണ്ടി ഉണ്ട്, കാറുണ്ടായിരുന്നു, അതിൽ പഠിച്ച് ടെമ്പോ പഠിച്ചുകൊണ്ടിരുന്നു. ഇപ്പം ട്രാവൽ സിറ്റിയാണ്. ഈ പോയ വിവരങ്ങൾ എന്തെങ്കിലും അറിയോ? എപ്പോഴാണ്? അതറിയില്ല. അതാണ് പറ്റി അറിയില്ല. നേരത്തെ തന്നെ ഈ ഡ്രൈവറായിട്ട് പോകുന്ന ഒരാളായിട്ട് നേരത്തെ സ്വന്തം വണ്ടിയുണ്ട്, അതിൽ പഠിച്ച് സ്വന്തമായിട്ട് വീട് കടയിൽ നിന്ന് സാധനങ്ങൾ കൊണ്ടുപോയി കൊടുത്തുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പോൾ വീടുമായിട്ട് ചെറിയ ഇതിൽ ഒരു ട്രാവൽ സിറ്റി ആണ്. ട്രാവൽ സിറ്റി ആണ്, ആ വണ്ടിയാണ് ഓടിക്കുന്നത്. ആ വണ്ടിയെ ഓടിച്ചുകൊണ്ടാണ് പോയത്. ഈ ചേട്ടാ, ഈ വിഷ്ണു എങ്ങനെ എപ്പോഴാണ് പോയത്? എന്തെങ്കിലും വിവരങ്ങൾ അറിയോ? അല്ല, അറിയത്തില്ല. ഞാൻ ഇവിടെയല്ല താമസിപ്പം. ഞാൻ താമസിച്ചത് ഞാൻകോണത്താണ്. ഈ നാട്ടുകാർ പറയുന്നതനുസരിച്ച് നമ്മോട് നേരത്തെ ബന്ധുക്കൾ പ്രതികരിച്ചിരുന്നു. അതനുസരിച്ച് വിഷ്ണു കഴിഞ്ഞ ദിവസം രാവിലെയാണ് ഇവിടെ നിന്നും, അതായത് വെടിക്കെട്ട് ടീമിൻ്റെ കൂടെ വിഷ്ണു പോയത്. വാഹനത്തിൻ്റെ ഡ്രൈവറായാണ്, അതായത് ടെമ്പോ ട്രാവലിൻ്റെ വാഹനത്തിൻ്റെ ഡ്രൈവറായാണ് വിഷ്ണു പോയത്. നേരത്തെ മറ്റു സംഘങ്ങളുമായി, അതായത് യാത്രകൾക്ക് പോകാറുണ്ടായിരുന്നു എന്ന് തന്നെയാണ് നാട്ടുകാർ പറയുന്നത്. അങ്ങനെ തന്നെയാണ് വിഷ്ണു പോയത്. വിഷ്ണുവിൻ്റെ ബന്ധുക്കൾ ഈ കാര്യങ്ങൾ അറിയില്ല. പിതാവ് മാത്രമാണ് വിവരം അറിഞ്ഞത്. പിതാവ് അല്പസമയം മുമ്പ് തന്നെ ഇവിടെ നിന്ന് കൊച്ചിയിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. മറ്റ് ബന്ധുക്കളൊന്നും വിവരം അറിയില്ല. അമ്മയും മറ്റു ബന്ധുക്കളും വിഷ്ണുവിൻ്റെ മരണവിവരം അറിയില്ല എന്ന് തന്നെയാണ് പറയുന്നത്. ചേട്ടാ, ഈ മറ്റു വിവരങ്ങൾ എന്തെങ്കിലും അറിയോ? എന്താണ് വിഷ്ണു? ഈ ഇവനെ ട്രാവലർ കൊണ്ടുപോയെന്ന് മാത്രമേ അറിയാവൂ. എപ്പോഴായിരുന്നു കൊണ്ടുപോയത്? എന്തെങ്കിലും അറിയാൻ വയ്യ കേട്ടോ. ശരി, ഹാത്തിഫാണ് വിഷ്ണുവിൻ്റെ സ്വദേശമായ ഉള്ളൂരിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.